കോവിഡിന് ശേഷം ചുമ വിട്ടുമാറുന്നില്ലേ? പലർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണിത്. കോവിഡ് ബാധിച്ചതിനു ശേഷം ചിലരുടെ ശ്വാസകോശത്തിൽ ചെറിയ ഇൻഫ്ലമേഷൻ തുടരാം. അതുകൊണ്ടുതന്നെ പോസ്റ്റ് കോവിഡ് കഫ് എന്ന അവസ്ഥ ഉണ്ടാകാം. വൈറസ് മാറിയെങ്കിലും ശ്വാസനാളങ്ങൾ അതീവ സംവേദനക്ഷമമായി മാറുന്നതാണ് പ്രധാന കാരണം. അതിനു പുറമെ അലർജി, ആസ്മയുടെ തുടക്കം, ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ ശ്വാസകോശത്തിലെ ചെറിയ ഇൻഫെക്ഷൻ എന്നിവയും തുടർച്ചയായ ചുമയ്ക്ക് കാരണമായേക്കാം. 3 ആഴ്ചയ്ക്ക് മേൽ ചുമ തുടരുകയോ, ശ്വാസമുട്ടൽ, നെഞ്ചുവേദന, ഭാരം കുറയൽ, രക്തത്തോടുകൂടിയ ചുമ എന്നിവ ഉണ്ടാകുകയോ ചെയ്താൽ ഡോക്ടറെ കാണണം.